ഹിന്ദുമാത ജില്ലയിലൊന്ന് മാതാജി ഒന്ന് ലൈവ് പോസ്റ്റ് ഹരേഷ്ണ മാതാജി ലൈവ് ഒന്ന് പോസ്റ്റ്. ശരി ശരി ഓക്കെ. ഹരേ കൃഷ്ണ. എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. ആകെ 3-4 പേരുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വീഡിയോ ഓഫ് ചെയ്തിരിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാരും ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. പ്രണാമം മാതാജി. അധ്യായം 16. ഹരേഷ്ണ മാതാജി. അധ്യായം 16 ദേവാസുര ഭാവങ്ങള് അല്ല എടുക്കേണ്ടതെന്ന്. 16ാമത്തെ അധ്യായം. അതിനു മുന്നേ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? 15ാമത്തെ. വേഗം പറയാം നമുക്ക്. 15ാമത്തെ പുരുഷോത്തമനെന്ന് വിളിക്കാനുള്ള കാരണങ്ങള് ഇന്ദ്രിയാതീതനും ആയതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയും. പിന്നെ നമ്മള് ഫസ്റ്റ് തൊട്ട് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ആദ്യത്തെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് അല്ലെ, ഭൗതിക ക്ലേശത്തിന്റെ മോചനം നേടാനുള്ള, മുക്തി നേടാനുള്ള പ്രക്രിയകളാണ് ആദ്യം ഭഗവാൻ പറയുന്നത് ഈ അധ്യായത്തില്. പറഞ്ഞു മയ, മോഹം, മിഥ്യാഭിമാനം, പിന്നെ അതുപോലെ തന്നെ ദുസ്സംസർഗം, ഈ ദോഷങ്ങളൊക്കെ മാറി ഭൗതിക തൃഷ്ണയിൽ പെടാതെ ഈ സനാതനത്വത്തെ കുറിച്ച് അറിഞ്ഞ് ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതരായിട്ട് പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത്, ഭഗവാന് സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ ഈ പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭഗവാൻ പുരുഷോത്തമനാണെന്ന് എന്തുകൊണ്ട് പറയുന്നു എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഭഗവാൻ ഒരു വലിയൊരു കാര്യം നമുക്ക് പറഞ്ഞു തന്നു. നമ്മള് എന്താണ് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. ജീവലോക ജീവഭൂത സനാതന എന്ന് പറഞ്ഞത്, അതായത് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ എല്ലാവരും എന്ന് ഭഗവാൻ 7ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെന്താ പറഞ്ഞത്? പ്രകാരമാണ് ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്. കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ നമുക്ക് മനസ്സിലാകാൻ പോലും സാധിക്കില്ലല്ലോ. അതേപോലെയാണ് എന്ത് ചെയ്യുന്നത്? ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നെന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അത് ശ്ലോകം 8 അല്ലേ മാതാജി? 8. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ഇതൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല, മൂഢന്മാർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ ഉള്ളില് ഹരിയാൽ വൃക്ഷത്തിന് ഹരിയാൽ വൃക്ഷം ഫസ്റ്റ് അതാണ് തുടങ്ങുന്നത് അല്ലെ. അരയാൽ വൃക്ഷം ഭൗതിക ബന്ധങ്ങളായിട്ടാണ് പറയുന്നത്. അരയാൽ വൃക്ഷം എന്ന് പറഞ്ഞാൽ ഇതിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഭൗതിക ബന്ധങ്ങളായിട്ട്. ഇതിനെ നമ്മള് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം എന്ന് പറഞ്ഞു തന്നു നമുക്ക് അല്ലെ. എങ്ങനെയാണ് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിക്കണമെങ്കിൽ നമുക്ക് എന്തിനോട് ആസക്തി ഉണ്ടാവണം? അല്ലെങ്കിൽ ആരോട് ആസക്തി ഉണ്ടാവണം? ഭഗവാനോട് ആസക്തി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് വിരക്തി ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമുക്ക് അതിനെ ഛേദിച്ച് കളയാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ നമുക്ക് എന്താണ്? സൂര്യന്റെ തേജസ്, ചന്ദ്രന്റെ തേജസ് കിട്ടുന്നത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പിന്നെന്താണ്? ഭഗവാൻ നമ്മുടെ ഉദരത്തില് ആരായിട്ടിരിക്കുന്നുണ്ട്? ജഡരാഗ്നി അല്ലെങ്കിൽ വൈശ്വാനർ എന്ന് പറഞ്ഞ ഒരു അഗ്നിയായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. 4 തരത്തിലുള്ള ആഹാരങ്ങള് എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു? ദഹിപ്പിക്കുന്ന ദഹനം
ചെയ്യുന്നത് ഭഗവാനാണെന്ന്. പിന്നെ അത് മാത്രല്ല നമുക്ക് വേണ്ട ബുദ്ധിശക്തി, ഓർമ്മശക്തി, മറവിശക്തി, തീക്ഷണാശക്തി ഇതൊക്കെ ആരാണ് പ്രദാനം ചെയ്യുന്നത്? ഭഗവാനാണ് കണ്ടു. പിന്നെ വേറെ എന്താ നമ്മൾ പറഞ്ഞത് ഈ അധ്യായത്തില്? രണ്ട് തരത്തിലുള്ള പുരുഷന്മാരെ, തെറ്റുപറ്റുന്നതും തെറ്റുപറ്റാത്തവരും. ഇപ്പൊ എവിടെയുള്ളവർക്കാണ് തെറ്റുപറ്റുന്നത്? ഭൗതിക ലോകത്തിലുള്ളവര് തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് പറ്റില്ല. പിന്നെ ഭഗവാനുണ്ട്. ഭഗവാനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അക്ഷരങ്ങളും അക്ഷരങ്ങളും അതീതൻ, അതീതനാണ് ഭഗവാൻ. പിന്നെ എന്താ പറഞ്ഞ നമ്മളിവിടെ ലാസ്റ്റ് ഭക്തിയുടെ ഭഗവാനെ സാമാന്യ ദൃഷ്ടി, അതായത് ഒരു വ്യക്തിയെ ബുദ്ധിമാനാണെന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തോളം കാലം, ഭഗവാനെ കുറിച്ച് അറിയാത്തോടത്തോളം കാലം എത്ര എന്താ പറയാ അറിവുണ്ടെന്ന് പറഞ്ഞാലും ആ വ്യക്തിയെ നമുക്ക് സാമാന്യ ദൃഷ്ടിയെ നമുക്ക് ബുദ്ധിമാനാണെന്ന് തോന്നിയാലും നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ആ വ്യക്തിയെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ്. ഏറ്റവും വലിയ ജ്ഞാനം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. അത് ഇല്ലാത്തടത്തോളം കാലം ആരെയും നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കില്ല? ബുദ്ധിമാൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത് അല്ലെ. ഇനി അടുത്ത അധ്യായം ദേവാസുര ഭാവങ്ങൾ എന്നാണ് പറയുന്നത്. 16ാമത്തെ അധ്യായം ദൈവാസുര ഭാവം എന്ന് വെച്ചാൽ എന്താണ്? ദൈവികവും ആസുരികവുമായിട്ടുള്ള നമ്മൾ ഭാവങ്ങൾ, ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധയസ്തപ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലൗലുപ്തം മാർദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമൻ പുരുഷൻ പറഞ്ഞു. എന്താണ് പറയുന്നത്? ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ദൈവികതയുള്ളവർക്കുള്ള, ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹിതരായിട്ടുള്ള ദൈവികതയിലുള്ളവരുടെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഏതൊക്കെയാണ് പറയുന്നത്? പരമദിവ്യ എന്താണ് പറഞ്ഞത്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി. നിർഭയത ഒന്നാമത്തെ പറഞ്ഞത് നിർഭയത, പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ച ഇല്ലായ്മ, ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണെന്ന് പറയാം. അപ്പൊ ഈ 26 ഗുണങ്ങൾ ഇപ്പൊ നമുക്കിത് വായിക്കുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതും 26 എണ്ണം ഏതൊക്കെയാണെന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ, ഈ 26 ഗുണങ്ങള് എന്താണ്? ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയുള്ളവരുടെ ഗുണങ്ങളാണ് ഈ പറയുന്നത്. 26 എണ്ണാണ് ഈ പറയുന്നത്. ഇത് ദിവ്യ പ്രകൃതിയാലുള്ള എന്താ പറയുക, ദൈവികതയിലുള്ളവരുടെ, അവർക്ക് അങ്ങനെയുള്ളവർക്ക്, അനുഗ്രഹീതരായിട്ടുള്ളവർക്കുള്ള 26 ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഇത് നമ്മൾ എന്താണ്, ഇത് സാമൂഹ്യപരമായിട്ടും അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഈ ഗുണങ്ങള് വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അത് വളർത്തിയെടുക്കണം. നമ്മൾ ഇല്ലാത്ത ഗുണങ്ങള് നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിയെടുത്ത് കൊണ്ടുവരണം. ഇതിൽ
നമ്മൾ എന്ത് ചെയ്യണം? നമുക്കറിയാം ചിലത് നമുക്ക് അതിൽ കൂടുതൽ നമ്മളിൽ ഉണ്ടാകാം. അത് നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ എന്ത് ചെയ്യണം? വേണ്ടത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളെ സാഹചര്യത്തിനനുസരിച്ചും നമ്മളെ സാമൂഹ്യ സ്ഥിതി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അത് വളർത്തിയെടുത്ത് കൊണ്ടുവരേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഈ 26 ഗുണങ്ങൾ, ദൈവികതയിലുള്ളവരുടെ ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 എണ്ണം. ഇനിയോ ദമ്പോ ദർപ്പാഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി എന്താ പറയണത്? ആസുരിക ഗുണങ്ങളെ കുറിച്ച് പറയാണ്. ഇവിടെ എന്തൊക്കെയാണ്? ഗർവ്, അഹങ്കാരം, അഭിമാനം, പിന്നെ ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഈ പറഞ്ഞത് എന്താണ്? ആസുരിക ഗുണങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ അഹങ്കാരം ഉണ്ടാവുക ഞാനാണ് എല്ലാം ഭയങ്കര എന്താ സംഭവം എന്ന് ചിന്തിക്കുന്നത് അല്ലെ. പിന്നെ അഭിമാനം, നമ്മളാണ് എല്ലാം ചെയ്യുന്നത്, നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു അഭിമാനം, അത്. ക്രോധം, പിന്നെ പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവങ്ങളാണെന്ന് പറയാം. അതായത് പൊതുവെ നമ്മൾ പറയുന്ന ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ കാണുന്ന എന്താണ്? ഇപ്പൊ അവർക്ക് വലിയ അറിവൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, അവർ അഹംഭാവികളായിരിക്കും എന്ന് പറയുന്ന വെച്ചാൽ അഹങ്കാരികളായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവര് വിദ്യാഭ്യാസം കുറഞ്ഞവരായിരിക്കാം, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ളവരായിരിക്കാം. പക്ഷെ അവരുടെ മനസ്സിൽ എന്താണ്? അവരെന്താ ചിന്തിക്കുന്നത്? എപ്പോഴും അവരെല്ലാവരും ആദരിക്കണം, അവരെല്ലാവരും ബഹുമാനിക്കണം എന്ന് ചിന്തിക്കുന്നതായിരിക്കും. പക്ഷെ അവരാരും ബഹുമാനിക്കണം എന്നില്ല. പക്ഷെ ഇവരെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. നിസാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരോട് വഴക്ക് കൂടുന്ന സ്വഭാവമൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ കാണുന്നതാണിത്. ഇവര് എന്താ പറയാ, അമ്മയുടെ ഗർഭത്തില് ശരീരം ഉളവാകുമ്പോ തന്നെ ഇവരിൽ എന്തുണ്ടാവും? ഈ ആസുരിക സ്വഭാവങ്ങൾ അത് വളർന്നു വരും. അവർ വളരുന്നതിനനുസരിച്ച് എന്ത് വന്നുകൊണ്ടിരിക്കും? ഈ ദുർഗുണങ്ങളും വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളത് പറയുന്നത്. അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇത് ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളാണെന്ന് പറയാം. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നതായത് കൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതികമായിട്ടുള്ള അഭൗതിക ഗുണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭൗതികത്തിന് അപ്പുറത്തായിട്ടുള്ള, ഭൗതികത്തിനപ്പുറം എന്ന് പറയുമ്പോൾ എന്തായി? ആത്മീയമായിട്ടുള്ള ഗുണങ്ങള് നമ്മൾ എന്തിന് കാരണമാകുന്നതാണ്? മുക്തിക്ക് കാരണമാകുന്നതാണ്. ആത്മീയ കാര്യങ്ങള് നമ്മളെ മുക്തിക്ക് കാരണമാകുന്നതാണ്. ആസുര ഗുണങ്ങള്, ആസുരിക സ്വഭാവങ്ങൾ നമ്മളെ ബന്ധനത്തിന് കാരണമാകുന്നു. അപ്പൊ ആത്മീയമായ കാര്യങ്ങൾ നമ്മളെ മുക്തിക്കും, പിന്നെ ആസുരിക ഗുണങ്ങൾ, ആസുരികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ബന്ധനത്തിനും കാരണമാകുന്നതാണ്. അർജുനനോട് പറയാണ്, പാണ്ഡുനന്ദന, നീ എങ്ങനെ ജനിച്ചവനാണ്? ദൈവിക ഗുണങ്ങളോടെ പിറന്നതായത് കൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്, നീ ഒരു ക്ഷത്രിയനാണ്, നിനക്ക് എന്ത് വേണ്ട? നിനക്ക് ദുഃഖിക്കേണ്ടത് ആവശ്യമില്ല. നീ ഒരു ക്ഷത്രിയനും ആയതുകൊണ്ട് നിന്റെ ദൗത്യം എന്താണ്? നിന്റെ ദൗത്യം ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് നിന്റെ ദൗത്യം. നീ അത് ചെയ്യാതിരിക്കുമ്പോഴാണ് നീ ആരാകുന്നത്? നീ ആസുരിക സ്വഭാവത്തിൽ വരുന്നതെന്ന് പറയുന്നത്. അതായത് അർജുനനാരുടെ ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്, അർജുനൻ ക്ഷത്രിയനാണ്. ആ ക്ഷത്രിയന്റെ ധർമ്മം അത് ചെയ്യാതെ വരുമ്പോ അർജുനൻ എന്തായിട്ട് മാറും? അർജുനൻ ആസുരിക സ്വഭാവമായിട്ട് മാറും, അല്ലെങ്കിൽ അർജുനൻ ദൈവിക സ്വഭാവത്തിലുള്ളതാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം നീ ചെയ്യാതെ വരികയാണെങ്കിൽ നീ എന്തിലേക്ക് മാറും? ഈ ആസുരിക സ്വഭാവത്തിലേക്ക് മാറും എന്നിവിടെ പറയണം. അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട, നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്. ദൗഭൂതസർഗലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽ പെടുന്നു. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. ഇതവിടെ പറഞ്ഞത് ഈ ലോകത്തില് 2 സൃഷ്ടിയുള്ളൂ. ഒന്ന് ആസുരികം, രണ്ടാമത്തെ ദൈവികം. ഇപ്പൊ 2 സൃഷ്ടിയാണ് ഉള്ളത്. ഒന്ന് ആസുരികമായിട്ടുള്ളതും ദൈവികമായിട്ടുള്ളതും. രണ്ടും
അങ്ങനെയാണ് പറഞ്ഞത്. രണ്ട് ദൈവികമായവയെ കുറിച്ച് പറഞ്ഞു, ഇനി ആസുരികമായതിനെ കുറിച്ച് പറഞ്ഞു തരാന്ന് പറയാണ്. അപ്പൊ ഈ രണ്ടും ആരാണ്? ഈ ആസുരികമായിട്ടുള്ളവരും ദൈവികമായിട്ടുള്ളവരും രണ്ട് സൃഷ്ടി, ഇത് രണ്ടും പ്രജാപതിയുടെ മക്കളാണ്. പ്രജാപതിയുടെ ഭാര്യമാര്, അതായത് തിഥി അതിഥിയുടെ മക്കളാണ് ആര്? അസുരന്മാരും ദേവന്മാരും. അസുരന്മാരും ദേവന്മാരും പ്രജാപതിയുടെ മക്കളാണ്. തിഥിയുടെ മക്കൾ അസുരന്മാരും അതിഥിയുടെ മക്കള് ദേവന്മാരും. അതിഥിയുടെ മക്കള് ദേവന്മാര്, തിഥിയുടെ മക്കള് അസുരന്മാര്. ഇപ്പൊ എന്താണ് ഇവിടെ ഈ നമ്മളെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവര് ഏതായിരിക്കും? ദേവന്മാരും. ആ ശാസ്ത്രങ്ങളെ നിഷേധിച്ചു കൊണ്ട് ജീവിക്കുന്നവരായിരിക്കും ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവർ. ഒരു കൂട്ടര് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്ന ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ശാസ്ത്രങ്ങൾ പറയുന്നതനുസരിച്ച് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നു. അപ്പൊ ആ ജീവിത നിയമങ്ങൾ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുന്നു, ജീവിത രീതികളെല്ലാം. പക്ഷെ ആസുരിക സ്വഭാവത്തിലുള്ളവര് തന്നിഷ്ടത്തിന് ജീവിക്കുന്നു. അവര് ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കുന്നില്ല, ശാസ്ത്രങ്ങൾ അവർക്ക് അറിയുന്നില്ല. അപ്പൊ നമ്മളപ്പോ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയുന്നത്? നമ്മൾ ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും ഒരു കൂട്ടർ അല്ലാത്തവരായിരിക്കും. അപ്പൊ അങ്ങനെ അനുസരിച്ച് പോകുന്നവരെ ദൈവിക ഗുണത്തിലായിട്ടും അല്ലാത്തവരെ ആസുരിക സൃഷ്ടിയായിട്ടും പറയാം. ഇത് പ്രജാപതിയുടെ രണ്ട് മക്കൾ എന്ന് പറയില്ല. ഒന്ന് ആസുരികത്തിലുള്ളവരും രണ്ടാമത്തത് ദൈവികത്തിലുള്ളവരും. ഒന്ന് എന്താണ്? തിഥിയുടെ മക്കളും രണ്ടാമത്തത് അതിഥിയുടെ മക്കളും. അതിഥിയുടെ മക്കള് ദേവന്മാര്, തിഥിയുടെ മക്കള് അസുരന്മാര്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിതുരാസുരഃ ന ശൗചം നാപി ചാചാരോ നാ സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് ആർക്കറിയില്ല? അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയൊന്നും ആർക്കില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്കില്ല. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇതൊന്നും അവർക്കറിയില്ല. എന്തുകൊണ്ടാണ്? അവർ അജ്ഞാനികളാണ്. അവർക്ക് ശാസ്ത്രത്തെ കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നൊന്നും അവർക്കറിയില്ല. വിശുദ്ധി ഉണ്ടാവില്ല, അവർക്ക് എന്തുമില്ല? നല്ല പെരുമാറ്റവും ഇല്ല, സത്യസന്ധതയില്ല. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നോ സത്യസന്ധതയോ ഒന്നും ആര് പാലിക്കുന്നില്ല, അല്ലെങ്കിൽ ആര് അതിനൊന്നും വില വെക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവികള് ഇതിനൊന്നും വില വെക്കുന്നില്ല. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ അറിയില്ല, പെരുമാറുന്നില്ല, സത്യസന്ധത ഉണ്ടാവില്ല അവർക്ക്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊന്നും ആർക്കറിയില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. അതിന്റെ ബേസിക് കാരണം എന്താണ്? അജ്ഞാനം, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇതിനെല്ലാത്തിനും കാരണം. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നും അവർ കരുതുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? ഈ പ്രപഞ്ചം അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ല എന്നാണ് ആര് ചിന്തിക്കുന്നതും പറയുന്നതും? ഈ ആസുരിക സ്വഭാവികൾ പറയുന്നത്. കാരണം അവര് പ്രപഞ്ചം അസത്യമാണെന്നാണ് അവര് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രപഞ്ചം തന്നെ ഇതിനെക്കുറിച്ച് തന്നെ അവര് ചിന്തിക്കുന്നില്ല. അപ്പൊ അത് അടിസ്ഥാനരഹിതമാണെന്നും പ്രപഞ്ചത്തിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, പ്രപഞ്ചത്തിൽ ചിന്തിക്കുന്നില്ല, പ്രപഞ്ചത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഭഗവാന്റെ സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം എന്താണ്? അജ്ഞതയാണ് ഇതിനെല്ലാത്തിനും ബേസിക് കാരണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവര് വിചാരിക്കുന്നത് എന്താണ്? ലൈംഗികമായിട്ടുള്ള അഭിലാഷം അത് മാത്രമാണ് ഇതിന്റെ ഒക്കെ ഉൽപ്പത്തിക്ക് കാരണം. ഈ കാമമല്ലാതെ ഇതിന് കാരണമായിട്ട് വേറെ ഒന്നുമില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നവര്. ഈ പ്രപഞ്ചം ഒരു മായാ കാഴ്ചയായിട്ടാണ് കാണുന്നത്. അതിനൊരു കാരണഭൂതനുണ്ടെന്നോ അല്ലെങ്കിൽ അതിനൊരു നിയന്താവുണ്ടെന്നോ എന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല. അപ്പൊ അവര് ചിന്തിതല്ല, മായയാണ്, ഇതൊക്കെ ഒന്നും ഇല്ലാത്തതാണ്, ഇതൊക്കെ മിഥ്യയാണെന്നാണ് ആരുടെ ചിന്ത? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ചിന്തയിൽ വരുന്ന. അവരൊരിക്കലും ഭഗവാനെ കുറിച്ചോ ഈ ശാസ്ത്രങ്ങളെ കുറിച്ചോ ഒന്നും അവർക്ക് അറിവില്ല. ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തത്. ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിയാത്തതും എല്ലാത്തിനും കാരണമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചൊന്നും അറിയാത്തത് എന്തുകൊണ്ടാണ്? അജ്ഞാനം. അവരുടെ ധാരണ എന്താണ്? കാമമാണ് ഇതിനെല്ലാത്തിനും കാരണം. എല്ലാത്തിനും കാരണം ആ കാമമാണെന്നാണ് അവര് ചിന്തിക്കുന്നത്.
ഏതാം ദൃഷ്ടിമവഷ്ടപ്യ നഷ്ടാത്മനോൽപബുദ്ധയ പ്രഭവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഇവരെന്താ ചെയ്യണത്? സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികള് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഈ അസുര സ്വഭാവികള് അവരുടെ പ്രവർത്തികൾ എന്തിലേക്ക് നയിക്കാണ്? ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങളിലാണ് ഈ കൂട്ടർ ഏർപ്പെടുന്നത് നമുക്ക് പറയാം. ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയാത്ത ഇത്തരത്തിലുള്ളവര് ലോകനാശകരമായിട്ടുള്ള പ്രവർത്തികളിലേക്ക് ഏർപ്പെടും. കാരണം ബുദ്ധിഹീനരാണ് അവര്. അത് മാത്രമല്ല ബോധശൂന്യരാണ്. ബുദ്ധിയും ഇല്ല, ബോധവും ഇല്ലാത്തവരായിരിക്കും ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവരുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉപാധികളൊക്കെ കണ്ടുപിടിക്കും, അതിലേർപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അവരുടെ ധാരണ എന്താണ്? ഇത്തരം കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുമ്പോ അവര് എന്താ പറയാ, വളരെ മുന്നിലേക്ക് പോയി മാനവ സമൂഹത്തെ മുന്നിലോട്ട് നയിച്ചു എന്ന് അവർ ചിന്തിക്കും. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? അധപതനാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇക്കൂട്ടര് വൈരികളായിട്ട്, ലോകവൈരികളായിട്ട്, അതായത് എന്താ പറയാ, നമ്മള് എന്താ വേർഡ് പറയണത്, സർവസംഹാരിയായിട്ടുള്ള ലോകത്തിനെ തന്നെ സംഹാരിക്കുന്ന പല ലോകനാശകരങ്ങളായിട്ടുള്ള പല ക്രിയകളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കും ആര്? ഇത്തരത്തിലുള്ള അസുര സ്വഭാവികള്. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ടും ഈ വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടമായിട്ട് എന്ത് ചെയ്യാണ്? ക്ഷണികമായ കാര്യങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് വൃത്തിഹീനമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവരുടെ സ്വഭാവം എന്താ പറയുന്നത്? ഇവരുടെ മനോഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും അസംതൃപ്തരാണ് അവർക്ക് എന്താണ്? ഒന്നിലും അവർക്കൊരു തൃപ്തി കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും പൂർണ്ണമായുള്ളതായിരിക്കില്ല. കാരണം അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. ഒന്നല്ലെങ്കിൽ ഒന്ന്. അപ്പൊ ഇത് നടക്കുന്നതാണോ, നടക്കാൻ സാധ്യത ഉള്ളതാണോ എന്നൊന്നും അവരില്ല. അവരിങ്ങനെ ആഗ്രഹങ്ങളെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? സംതൃപ്തി ഉണ്ടാവില്ല. അസംതൃപ്തരാണായിരിക്കും അവര്. ഒരിക്കലും തൃപ്തി വരാത്ത ഇങ്ങനെ ഓരോ ഇന്ദ്രിയ വിഷയങ്ങളില് അല്ലെങ്കിൽ ഇന്ദ്രിയ ഭോഗങ്ങളും പറയല്ല, നമുക്ക് അത്തരം കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയിട്ട് ഇവര് ശ്രമിച്ചു കൊണ്ടിരിക്കും. അജ്ഞാനികളായതുകൊണ്ട് അവർ പോകുന്ന വഴി തെറ്റാണെന്നൊന്നും ആർക്ക് മനസ്സിലാകില്ല, ഇവർക്ക് അറിയുന്നുണ്ടാവില്ല. അങ്ങനെ പല രീതിയിലും വൃത്തിഹീനമായുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടു പോരുന്നവരായിരിക്കും ആര്? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവര്. ചിന്താമ പരിമേയം ച പ്രളയാന്താമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവാതിഥി നിശ്ചിതഃ ആശാപാശശതൈർബദ്ധ കാമ ക്രോധാപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യയേനാർത്ഥസഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അവർ കരുതുന്ന എന്താണ്? ഇന്ദ്രിയ സന്ദർപ്പണമാണ്, ഇന്ദ്രിയ ഭോഗം അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങളാണ് ഏറ്റവും ആവശ്യമാണ്, മനുഷ്യ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാന ആവശ്യം എന്നാണ് അവർ കരുതുന്നത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇപ്പൊ ഇന്ദ്രിയ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് പ്രധാന ആവശ്യം. അതാണ് മനുഷ്യരുടെ പ്രധാന ആവശ്യം എന്നാണ് ഇവർ കരുതുന്നത്, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്നുള്ളത്. അക്കാരണത്താൽ അവരെന്ത് ചെയ്യും? ജീവിതത്തിന്റെ അവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിയേണ്ടതായിട്ട് വരും. അപ്പൊ ജീവിത അവസാനം വരെ അവര് വ്യാകുലതയോടെ കഴിയേണ്ടതായിട്ട് വരും. അവര് അനേകം ആഗ്രഹങ്ങളെ വലക്കെട്ടിൽ അകപ്പെട്ട് അവരെന്ത് ചെയ്യും? കുറെ ആഗ്രഹങ്ങൾ അവർക്കുണ്ടാവും. നടക്കുന്നതോ നടക്കാത്തതോ അവർക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അവർ അകപ്പെട്ടുകൊണ്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അന്യായമായിട്ട് ധനം സമ്പാദിക്കും.
ഇന്ദ്രിയ സുഖങ്ങളാണ് ജീവിതത്തിന്റെ പരമമായ ഉദ്ദേശം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികൾ ചിന്തിക്കുന്നത്. അവര് മരണം വരെ എന്ത് ചെയ്യും? അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ടോ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. അവരെന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? മരണാനന്തര ജീവിതത്തെ കുറിച്ചോ അങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മ നിയമങ്ങളെ കുറിച്ചില്ല, കാർമ്മിക നിയമങ്ങളെ കുറിച്ചൊന്നും ആർക്ക് ചിന്തയില്ല, ഇവർക്ക് ചിന്തയില്ല. കാരണം ഇവർ അജ്ഞാനികളാണ്, അവർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് അവർ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും അവർക്ക് ചിന്തിക്കുന്നില്ല. വീണ്ടും ജനിക്കുന്നുണ്ടെന്നോ ആത്മാവ് നശിക്കുന്നില്ല, ഈ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, വീണ്ടും നമ്മൾ ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും, നമ്മളെ കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, ചെയ്യുന്ന കർമ്മം അനുസരിച്ചാണ് നമുക്ക് ആ ശരീരം കിട്ടുന്നതെന്നോ എന്നുള്ള യാതൊരുവിധ ധാരണയും ആർക്കില്ല? ഇത്തരത്തിലുള്ളവർക്കില്ല. അവര് ലക്ഷ്യം എന്തുമാത്രമാണ്? അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിന് കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും. അന്യായമായിട്ട് ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരാണെങ്കിൽ അത് ചെയ്യാനും ആർക്ക് മടിയില്ല? ഇത്തരത്തിലുള്ള അസുര സ്വഭാവികൾക്ക് മടിയില്ല. അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, പരമാത്മാവ് ഒന്നിലും അവരെന്തില്ല, അവർക്ക് ഭഗവാനിൽ ഒരു വിശ്വാസം ഇല്ല. അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് മാത്രം അവർ ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് എത്ര പാപകർമ്മങ്ങൾ ചെയ്യാനൊന്നും അവർക്ക് യാതൊരു മടിയില്ല. അത് എങ്ങനെ ധനം സമ്പാദിക്കുക എന്നൊക്കെ മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികളുടെ ലക്ഷ്യം. ഇതമത്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമാപ്സീതം ഇതമസ്തീതമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർഹാൻ ഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോ ബീജനവാനസ്മി കോന്യോസ്തി സദൃശ്യോ മായാ യക്ഷേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനാവിമോഹിതാഃ. ആസുര സ്വഭാവം ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ വ്യാമോഹിതരാകുന്നു. അപ്പോ ആസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, അപ്പൊ എനിക്കിന്ന് കുറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടിക്കൊണ്ട് വരികയും ചെയ്യും. അപ്പൊ ആസുര സ്വഭാവികൾ വിചാരിക്കണം, അവര് കഠിനാധ്വാനം ചെയ്യാണ് അവരെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അവരിൽ കുറെ പൈസ ഉണ്ടാവും, കുറെ ധനം ഉണ്ടാവും. അവര് വിചാരിക്കുന്നത് അവരുടെ പദ്ധതികൾ അനുസരിച്ച്, അവർ പ്ലാൻ ചെയ്തതനുസരിച്ചാണ് അവർക്ക് ഇത്രയും ധനം ആർജിക്കാൻ സാധിച്ചത്. അപ്പൊ ഇത്രയും ധനം അവരുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഇനിയും ഭാവിയിൽ അവരെന്ത് ചെയ്യും? അതിനു വേണ്ടി പരിശ്രമിച്ച് അത് കൂട്ടിക്കൊണ്ടിരിക്കും. അവരുടെ ധാരണ അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇതൊക്കെ കിട്ടുന്നത്. കാരണം ഭഗവാന്റെ കാരുണ്യാണെന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല? ഇവര് ചിന്തിക്കുന്നില്ല. അതിന് ഭാവിയിൽ അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, അതായത് ഞാനാണ് എല്ലാം തികഞ്ഞിരിക്കുന്നത്, എന്നെക്കാളും വലിയവനായിട്ട് വേറെ ആരുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ എന്റെ ശത്രുക്കളൊക്കെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൊല്ലും എന്നൊക്കെ. അതായത് എന്നോട് പറയാനോ എന്നോട് ചോദിക്കാനോ ആരുമില്ല, ഞാനാണ് ഏറ്റവും ടോപ്പിലിരിക്കുന്നത്, എല്ലാറ്റിന്റെ ഉടമ ഞാനാണ്, എന്റെ ലക്ഷ്യം എന്താണ്? സുഖിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ദ്രിയ സുഖം മാത്രമാണ് മനുഷ്യരുടെ എന്താ പറയാ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? എനിക്ക് സുഖിക്കാം, എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ് ഞാൻ, പിന്നെ എനിക്ക് കുലീനരായിട്ടുള്ള കുറെ ബന്ധുക്കളുണ്ട്, എന്നെക്കാളും ശക്തിമാനോ സന്തോഷവാനുമായിട്ട് ഈ ലോകത്തിൽ വേറെ ആരുമില്ല, യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെ അജ്ഞാനം കൊണ്ട് മോഹിതരാകുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറയാം നമുക്ക്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയസുഖങ്ങളിൽ ആസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ആകാംക്ഷകളിൽ കുടുങ്ങിയിട്ടും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിക്കൊണ്ടും ഇവരെന്താണ്? ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിക്കൊണ്ട് അവര് നരകത്തിലേക്ക് ചെന്ന് വീഴും.
ഇത്തരത്തിലുള്ളവർ എവിടേക്കാ വീഴുന്നത്? നരകത്തിലേക്കാണ് വീഴുന്നത്. കാരണം ഇവര് ചെയ്യുന്ന പ്രവർത്തികളെ കുറിച്ച് ഇവർക്ക് അറിയുന്നില്ല. ഇവര് അത്തരത്തിലുള്ള എന്താ പറയാ നികൃഷ്ടമായ പ്രവർത്തികളിലോ അത്തരത്തിലുള്ള ക്രൂരതകളിലൊക്കെ ആയിരിക്കും ഇവരെന്ത് ചെയ്യുന്നത്? ഇവരേർപ്പെട്ടു പോകുന്നത്. കാരണം ഇവരുടെ ലക്ഷ്യം എന്ത് മാത്രാണ്? ഇന്ദ്രിയ സുഖം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിൽ ആസക്തരായിക്കൊണ്ട് ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാനും അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവരെവിടെ ചെന്ന് വീഴും? ഈ നരകത്തിൽ. അവര് ചെയ്ത കർമ്മ നിയമം അനുസരിച്ച് അവര് ചെന്ന് വീഴുന്നത് നരകത്തിൽ ചെന്ന് വീഴാണ് ചെയ്യുന്നത്. ആത്മസംഭാവിതാ സ്തബ്ധ ധനമാനാമദാനിതഃ യജന്തേ നാമയജ്ഞൈസ്തേ ദംഭോനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധി അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇവരെങ്ങനെയാണ്? നിഷേധികളാണ്. നമ്മൾ പറഞ്ഞല്ലോ, നിഷേധികളാണ്, സ്വയം സംതൃപ്തരായിട്ട്. പിന്നെ അത് മാത്രമല്ല, സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ ഇവരെന്ത് ചെയ്യും? വൈദിക വിധികളൊന്നും അനുസരിക്കാതെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ നിഷേധികളാണ്, സ്വയം സംതൃപ്തരായിട്ടുള്ളവരാണ്. സമ്പത്ത്, ദുരഭിമാനം, ഇവരിൽ കുറെ സമ്പത്ത് ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് അവരെന്താണ്? അതിലൊക്കെ വ്യാമോഹിതരായിക്കൊണ്ട് അഹങ്കാരത്തോടെ വൈദിക വിധിയൊന്നും അനുസരിക്കാതെ അവരുടെ ഇഷ്ടത്തിന് അവരെന്ത് ചെയ്യും? യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കും. അങ്ങനെ അവർ കുറെ പൂജകളോ കാര്യങ്ങളോ യജ്ഞങ്ങളോ ഒക്കെ അനുഷ്ഠിക്കും. കാരണം എന്താണ്? അവരിൽ കുറെ സമ്പത്തുണ്ട്. അവര് എന്താണ് പറയാ, അതില് വ്യാമോഹിതരായിക്കൊണ്ട് അവരെന്ത് ചെയ്യും? വേദവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുക ആര് ചെയ്യും? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികള് ചെയ്യും. അതായത് അവര് തന്നെ സ്വയം ദേവന്മാര്, തങ്ങൾ സ്വയം സൃഷ്ടിച്ച ദേവന്മാര് അല്ലെങ്കിൽ ഈശ്വരനെ അവര് സ്വയം സൃഷ്ടിച്ചൊരു ഈശ്വരനായിട്ട് സങ്കല്പിച്ച് ആ ദൈവത്തിനെ പൂജിക്കുക അല്ലെങ്കിൽ ആ ഈശ്വരനെ പൂജിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരെന്ത് ചെയ്യാണ്? ഈ ആരാധന നടത്തുന്നത്. അതായത് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. ഇങ്ങനെ കുറെ പ്രവൃത്തികളൊക്കെ ആര് ചെയ്യും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യും. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിത മാമാത്മപരദേഹേഷു പ്രതിഷ്യന്തോപി സൂയക. അസുരന്മാർ നിത്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മം പഴിക്കുന്നു. ഈ അസുരന്മാര് മിഥ്യാഹങ്കാരം കൊണ്ട് ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെ അല്ലെങ്കിൽ അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷൻ ഈർഷ്യാലുക്കളായിട്ട് ശരിയായ ധർമ്മത്തെ പഴിക്കും. അപ്പൊ ഇവര് എന്താ ചെയ്യണത്? ഭഗവാനെ പഴിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ആ ധർമ്മത്തെ പഴിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? അവരുടെ ശരീരത്തിലും അന്യരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി ചേർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇവര് മറ്റുള്ളവരോട് മാത്രമല്ല തന്നെ എന്ത് ചെയ്യും? അവര് തന്നോട് തന്നെ ഈർഷ്യാലുക്കളായിരിക്കും. അവര് അന്യരുടെ ശരീരത്തെ ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യും. മാത്രമല്ല തങ്ങളുടെ ശരീരത്തെയും അവരെന്ത് ചെയ്യും? തങ്ങളുടെ ശരീരത്തെ, സ്വന്തം ശരീരത്തെയും ദ്രോഹിക്കാനായിട്ടും അവര് ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തികളും ആര് ചെയ്യും? ഈ ആസുരിക സ്വഭാവത്തില്. മറ്റുള്ളവരുടെ ശരീരം അവർ ഉപദ്രവിക്കും, കൂടാതെ അവരുടെ ശരീരം അവര് ഉപദ്രവിക്കും എന്ന് പറയാ. കാരണം ഭഗവാന്റെ അധികാരത്തെ അവഗണിക്കാനായിട്ട് ഇക്കൂട്ടർക്ക് യാതൊരു മടിയില്ല. ഭഗവാന്റെ ആ പരമാധികാരത്തെ അവര് എന്ത് ചെയ്യാണ്? അവര് അതിനെ അവഗണിക്കാണ്. കാരണം അജ്ഞത. ബേസിക്കലി ഇതിന്റെ കാരണം എന്താണ്? അജ്ഞതയാണ് ഇതിനെല്ലാത്തിനും കാരണം. നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലെ, ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ചും ഗ്രന്ഥങ്ങളെ കുറിച്ചും ഭഗവാനോടൊക്കെ ഉള്ള ആ ഒരു വെറുപ്പ്, അതൊക്കെയാണ് ഇതിന് കാരണമായിട്ട് മാറുന്നത്. അങ്ങനെ അവരെന്ത് ചെയ്യാണ്? ശരിയായ ധർമ്മത്തെ പിഴയ്ക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെ നമുക്ക് ഒരു തരത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഇവര് ചെയ്യുന്ന പ്രവർത്തികളെ തടയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവര് വീണ്ടും എവിടേക്കാണ് പോകേണ്ടി വരുന്നത്? താഴ്ന്ന തലങ്ങളിലേക്ക് പോകേണ്ടത്. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം ഇവർക്ക് ഒരിക്കലും കിട്ടുന്നുണ്ടാവില്ല. പിന്നെ താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രം അശുഭാൻ ആസുരീഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ
ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവരെ ഭഗവാൻ എന്താ പറയണത്? ആസുര യോനിയിൽ തന്നെ. ഇവര് മനുഷ്യ അധമന്മാരാണെന്നാണ് പറഞ്ഞത്. മനുഷ്യരിലെ ഏറ്റവും അധമന്മാരായിട്ടുള്ളവരാണ് ഇവര്. ഇവരെ ഭഗവാൻ എന്ത് ചെയ്യാണ്? വീണ്ടും വീണ്ടും ആസുര യോനിയിൽ തന്നെ ജനിപ്പിക്കുക. അപ്പൊ നമുക്കറിയാം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം കിട്ടിയിട്ടും ആ മനുഷ്യന്മാരിൽ ഏറ്റവും അധമന്മാരായിട്ട് മാറേണ്ടി വരുന്നതാണിത്. അതായത് എന്താണ്? അവര് നമ്മുടെ മനുഷ്യരുടെ പരമമായ ധർമ്മം എന്താണ്? ഭഗവാന്റെ സേവനമാണ്. ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് പരമമായ ധർമ്മം. അത് ചെയ്യാതെ, അത് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യാതെ, ഭഗവാനെ മനസ്സിലാക്കാതെ, ഭഗവാന്റെ സേവനം ചെയ്യാതെ ഉള്ള ഈ മനുഷ്യ അധമന്മാരെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആസുര യോനിയിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ തന്നിഷ്ടത്തിന് ജീവിക്കുന്ന ഈ ഭഗവാന്റെ അധികാരത്തെ മനസ്സിലാക്കാത്ത, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാത്ത, അംഗീകരിക്കാത്ത, തന്നിഷ്ടത്തിന് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവര് അവർക്ക് അടുത്ത ജന്മം എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അവർ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഭഗവാനാണ് അവർക്ക് ഏത് ജന്മമാണെന്ന് തീരുമാനിക്കുന്നത്. അവരെ വീണ്ടും വീണ്ടും ആസുര യോനിയിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ എന്താ പറഞ്ഞ, ശരിക്കും നമ്മൾ പറഞ്ഞു ശ്രേഷ്ഠമായിട്ടുള്ള ലാസ്റ്റ് ജന്മാണ് മനുഷ്യജന്മം നമ്മൾ പറഞ്ഞു. പക്ഷെ ഇത്തരത്തിലുള്ളവർ എന്ത് ചെയ്യേണ്ടി വരാണ്? വീണ്ടും ആസുര യോനിയിൽ പോയിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അവർക്ക് എന്തിനുള്ള അവസരം കിട്ടുന്നില്ല? ശ്രേഷ്ഠരാവാനായിട്ടുള്ള ഒരു അവസരം കിട്ടുന്നില്ല. കാരണം അവര് ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഭഗവാനെ അംഗീകരിക്കുന്നില്ല. പിന്നെ അവരെന്താ ചെയ്യുന്നത്? തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവര് എങ്ങനെയായിട്ട് പോരണം? ആസുര യോനിയിൽ തന്നെ ജന്മം എടുക്കേണ്ടി വരുന്നത്. ഈ പറഞ്ഞ മനുഷ്യ അധമന്മാരെന്ന് പറഞ്ഞാല് വനാന്തരങ്ങളിലൊക്കെ വേട്ടകാടി ജീവിക്കുന്ന പലതരത്തിലുള്ള മനുഷ്യവർഗങ്ങളുണ്ട്. വനങ്ങളിലൊക്കെ വേട്ടയാടിയൊക്കെ ജീവിക്കുന്ന അത്തരത്തിലുള്ള മനുഷ്യവർഗങ്ങളൊക്കെ നമുക്ക് എന്ത് പറയാം? ഈ മനുഷ്യ അധമന്മാരെന്ന് പറയാനായിട്ട് സാധിക്കും. നരാധമന്മാരെന്ന് പറയാനായിട്ട്. ഇനി ആസുരീം യോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രപ്പൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും അത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് എത്ര ജന്മം എടുത്താലും അവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കില്ല? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അസുര സ്വഭാവികള് എത്ര ജന്മം എടുത്താലും അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാന്റെ അടുത്തേക്ക് എത്താനോ സാധിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ത്രിവിധം നരകസ്യേതം ധാരം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തദസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഈ 3 കവാടങ്ങളും ആരുപേക്ഷിക്കണം? ബുദ്ധിയുള്ളവര് ഈ 3 കാര്യങ്ങൾ ഉപേക്ഷിക്കണം. കാമം, ക്രോധം, ലോഭം. ഇത് 3ഉം ഉപേക്ഷിക്കണം. ലോഭം എന്ന് വെച്ചാൽ എന്താണ്? ധനം സമ്പാദിക്കുന്നതിനുള്ള, നമുക്ക് സമ്പാദനത്തിനുള്ള ആസക്തി എന്ന് പറയും അല്ലെ. കുറെ നമുക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം. അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. ഈ 3 കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, ബുദ്ധിയുള്ളവർ ഈ 3 ഉപേക്ഷിക്കുക. കാരണം ഇത് ആത്മാവിന്റെ പതനത്തിന് കാരണമാകുന്നതാണ്. കാമം, പിന്നെ ക്രോധം, ലോഭം. ഈ 3 കാര്യങ്ങൾ നമ്മൾ എന്തിൽ നയിക്കും? ആത്മാവിന്റെ നാശത്തിന് കാരണമാകുന്നതാണ് ഈ 3 കാര്യങ്ങൾ. അപ്പൊ ഈ 3 കാര്യങ്ങള് ബുദ്ധിയുള്ളവര് ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ നമ്മൾ എവിടേക്ക് വഴുതി വീഴും? നമുക്ക് ആസുരന്മാരുടെ നിലയിലേക്ക് വഴുതി വീഴാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ 3 കാര്യങ്ങള് ബുദ്ധിയുള്ളവര് ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഏതേർ വിമുക്ത കൗന്ദേയ തമോദാരൈസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാശ്രയസ്തതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ എന്താ പറയണത്? ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവര് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ എന്താ പറഞ്ഞ, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കണം നമുക്ക്. അങ്ങനെ പ്രാപിച്ചു കഴിഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് എന്തിനു സാധിക്കും?
പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് ചെയ്യണമെന്ന് പറഞ്ഞത്? ഒന്ന്, നാമം ജപിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ പ്രസാദം സേവിക്കുക. പിന്നെന്താണ്? വേറൊരെണ്ണം കൂടി ഉണ്ടല്ലോ, നാമം ജപിക്കണം, സേവനം ചെയ്യണം, പ്രസാദം ഭക്ഷിക്കണം, അല്ലെ? 3 കാര്യങ്ങൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? സാക്ഷാത്കാരത്തിന് വേണ്ട കർമ്മങ്ങള്, നമുക്ക് പരമപദത്തിൽ എത്താൻ വേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്തിനു സാധിക്കാം? ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. എത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നോ അത്രത്തോളം നമുക്ക് എന്ത് സാധിക്കുകയാണ്? നമുക്ക് നമ്മുടെ ജീവിതം പരിശുദ്ധമായി കൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. സാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങള് ചെയ്യേണ്ടത് ആവശ്യമാണ്. യാശാസ്ത്രാവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാസുഖം നാപരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലോ നേടാനാവില്ല. ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ, ശാസ്ത്രത്തിൽ പറയുന്നതൊന്നും കേൾക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല. പരമലക്ഷ്യപ്രാപ്തി നേടാനോ സുഖം പോലും നേടാൻ സാധിക്കില്ല. അപ്പൊ ശാസ്ത്രങ്ങൾ അനുസരിക്കാത്തവർക്ക്, അതിനെ കണക്കിലെടുക്കാത്തവർക്ക്, അല്ലെങ്കിൽ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, പരിപൂർണത നേടാൻ സാധിക്കില്ല, സുഖം പോലും അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ശാസ്ത്രത്തിന്റെ വചനങ്ങൾ കണക്കിലെടുക്കുക. എല്ലാ ശാസ്ത്രങ്ങളും എന്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്? ഭഗവാനിലേക്കാണ് നയിക്കുന്നത്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ്. എല്ലാതും ഭഗവാനെ കുറിച്ചാണ് ഊന്നി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കാതെ അതിനെ നമ്മൾ കണക്കിലെടുത്തില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനോ പരമമായ ലക്ഷ്യപ്രാപ്തി നേടാനോ നമുക്ക് സാധിക്കില്ല. അതില്ലെങ്കിൽ നമുക്ക് എന്തില്ല? സുഖം അനുഭവിക്കാനോ സാധിക്കില്ല. അപ്പൊ ഏറ്റവും പരമമായ ലക്ഷ്യം ജീവിതത്തിന്റെ എന്താണ്? ഭഗവത് സേവനമാണ്, ഭഗവത് പരമപദ പ്രാപ്തിയാണെന്ന് പറയാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് ശസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വോ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹർഹസി. തസ്മാത് അതുകൊണ്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ പഠിച്ചറിഞ്ഞ് മാത്രം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മള് ശാസ്ത്രത്തിൽ പ്രകാരം പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് പഠിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ ഇതിലാണ്, ഈ ശ്ലോകത്തിലാണ് പറഞ്ഞത്. ചൈതന്യ മഹാപ്രഭു അത് എന്ത് ചെയ്യണം എന്നാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിക്കണം, അതുപോലെ തന്നെ പ്രസാദം ഭക്ഷിക്കുക, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. 3 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. കാരണം അത് ചെയ്യേണ്ടത് അത്യാവശ്യം. എന്തുകൊണ്ടാണ്? നമ്മൾ ജീവാത്മാക്കൾക്ക് 4 പോരായ്മകളുണ്ട്. എന്തൊക്കെയാണ്? നമ്മള് എന്തൊക്കെയാ പറഞ്ഞത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിപൂർണത ഇല്ലാത്ത ഇന്ദ്രിയങ്ങളാണ്, അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. നമുക്ക് വഞ്ചിക്കാനുള്ള പ്രവണത കൂടുതലാണ്, തെറ്റ് വരുത്താനുള്ള പ്രവണത കൂടുതലാണ്. പിന്നെ വ്യാമോഹശീലം, നമുക്ക് ഈ 4 മായയിൽ അകപ്പെടാനുള്ള സാധ്യത, ഇതൊക്കെ നമ്മളിലുള്ള ന്യൂനതകളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ സേവനം ചെയ്യണം, അതുപോലെ തന്നെ പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കഴിക്കണം. കാരണം മെയിൻ ആയിട്ട് എന്തുകൊണ്ടാണ്? അജ്ഞത. നമുക്ക് ഭഗവാനെ കുറിച്ചോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോട് ഉള്ള വെറുപ്പ്, അതാണ് നമുക്ക് എന്തിനു കാരണം? ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ശാസ്ത്രങ്ങളോടുള്ള വെറുപ്പ്, ഇതൊക്കെയാണ് നമ്മൾ എന്തിലേക്ക് നയിക്കുന്നത്? ഈ തരത്തിലുള്ള വീഴ്ചകളിലേക്കൊക്കെ നമ്മളെ നയിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഈ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അത് പഠിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് ആരുടെ സഹായം തേടാം? ഒരു ആത്മീയ ആചാര്യന്റെ സഹായം തേടാം. ഒരു ആത്മീയ ആചാര്യനിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക, അതിന് നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഗുരുവിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച
കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കും, സന്തോഷമായിരിക്കും. നമുക്ക് നോക്കാം, ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് നിർത്താം. ഹരേ കൃഷ്ണ. എന്താണ് ക്വസ്റ്റ്യൻസ് പരിചയമുള്ളതാണ്. ഒന്നാമത്തെ ലെവലിന്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് അല്ലെ. ക്വസ്റ്റ്യൻസ് ഏതാണ് ക്വസ്റ്റ്യൻ? ഞാൻ കണ്ടില്ലല്ലോ. ദിവ്യപ്രവൃത്തിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ. ഏതൊക്കെയാണ്? നിർഭയത, അസത്യത്തിന്റെ ബുദ്ധി, ആധ്യാത്മിക നിഷ്ഠ, ദാനം, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദോഷത്തിൽ വെറുപ്പ്, പരദോഷത്തിൽ വെറുപ്പ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണം ചെയ്യാതിരിക്കുക, പൂർണ്ണതയ, ആഗ്രഹമില്ലായ്മ, സൗമ്യത, ലജ്ജ, പ്രാബല്യമില്ലായ്മ, തേജസ്, ക്ഷമ, ശുചിത്വം, ഉന്നതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതൊക്കെയാണ് 26 ഗുണങ്ങൾ അല്ലെ. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണത്തിൽ. ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്. 20 എന്തിനെ കുറിച്ചാണ് പറയുന്നത് ശ്ലോകം? ആസുര സ്വഭാവമുള്ളവരെ. അവർക്ക് എന്താ സംഭവിച്ചത്? എത്ര ജന്മം എടുത്താലും ഭഗവാന്റെ അടുത്തെത്തില്ല. അവർക്ക് വീണ്ടും വീണ്ടും അവര് ജനിക്കുന്ന മൂഢന്മാർ സാധിക്കില്ല അല്ലെ. അവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാതെ അധമഗതിയെ പ്രാപിക്കുന്നു. അതെ. ആസുര സ്വഭാവത്തിലുള്ളവരുടെ അവരുടെ സ്വഭാവം എങ്ങനെയാണ്? ആസുരത്തിലുള്ളവരുടെ ഗർവഹങ്കാരം, ക്രോധം, പാരുഷ്യം, അഭിമാനം, ഇതൊക്കെ അല്ലെ. അജ്ഞാനം. ക്ഷണികമായതിൽ ആകർഷ്ടനായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്യും. പെട്ടുകൊണ്ടിരിക്കും. അതെ. നരകത്തിന്റെ 3 കവാടങ്ങള് ക്രോധലോഭ. പ്രത്യാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ, 3 എണ്ണല്ല, 4 ദോഷങ്ങൾ ഏതൊക്കെയാണ്? ഉപങ്ങളായ ഇന്ദ്രിയങ്ങൾ, പ്രവണത, തെറ്റുവരുത്തുവാനുള്ള പ്രവണത, വ്യാമോഹശീലം. വ്യാമോഹം, മായയാൽ ബന്ധിക്കപ്പെടുന്നു. മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ വീഴ്ചയ്ക്കും കാരണം ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പ്, ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ജനങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? പ്രസാദം കഴിക്കുക, ഭഗവാനെ സേവിക്കുക. ഇതൊരു നല്ല കാര്യമല്ല. ഉപദേശിച്ചിരിക്കുന്ന സുഖമാണ് അല്ലെ. നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, യജ്ഞം ചെയ്യാനോ തപസ് ചെയ്യാൻ അങ്ങനെ പറയണെങ്കിൽ നമ്മൾ പെട്ടെന്ന്. ഇതാകുമ്പോ നമുക്ക് വലിയ പാടുള്ള കാര്യമല്ല അല്ലെ. പക്ഷെ അതും ചെയ്യത്തില്ല മാതാജി, അതും ചെയ്യത്തില്ല. അത് വേറൊരു കാര്യം. എന്നാലും പക്ഷെ നമ്മൾ ചെയ്യുമല്ലോ. കലിയുഗത്തിൽ നമ്മളിപ്പം ചെയ്യുന്നുണ്ടല്ലോ. ആസുരിഭാവവും ദൈവികവും. അതായത് ഒരു വ്യക്തി തന്നെയാണ് അല്ലെ. രണ്ടും വരുന്നത്, ആസുരികം വരുന്നതും ദൈവികം വരുന്നതും ഒരു വ്യക്തിയിൽ തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് 16ാമത്തെ അധ്യായത്തില് ഇതില് പറയാത്തതിലുണ്ട്. നോക്കട്ടെ. വർണ്ണാശ്രമ വ്യവസ്ഥയില് നമ്മുടെ വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഏതൊക്കെയാണ്? 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും. ഗൃഹസ്ഥാശ്രമം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ ഇതില് ഈ 4 എണ്ണത്തില് ഇതിന്റെ തലവനാണ് ആധ്യാത്മിക ഗുരുവായിട്ടുള്ളത്. ആരാണ്? സന്യാസിയാണ്. ഈ 4 എണ്ണത്തില് വാനപ്രസ്ഥം അതുണ്ടല്ലോ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഗുരുവായിട്ട് കരുതപ്പെടുന്നത് ആരെയാണ്? ഈ 3 വിഭാഗത്തിന്റെ ആധ്യാത്മിക ഗുരുവായിട്ട് കരുതപ്പെടുന്നത് സന്യാസിയാണ്.
ഇതിൽ പറയാനുണ്ടോ നോക്കട്ടെ. പിന്നെ ഒരെണ്ണം കൂടി നമുക്ക് പറയാനായിട്ട് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ, അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം ദുരഭിമാനം എന്നിവ മുഴുകി വ്യാമോഹിതരായിട്ടുള്ള ആസുര സ്വഭാവികളെ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു പോകുന്നു. കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. മലിനമായ ശീലങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം. അതായത് നമ്മള് അത് ഒന്നും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് പറയാം. ഒരിക്കലും ഇത്രേ പറഞ്ഞിട്ടുള്ളൂ ഇവിടെ. അതായത് യമനിയമങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടോ? അതെ, കേട്ടിട്ടുണ്ട്. എന്താണത് യമനിയമങ്ങള്? അഷ്ടാംഗമാർഗ്ഗങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, തെറ്റായ രീതിയിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അതായത് ഇതാണ് പറഞ്ഞത് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ കുറിച്ച് പറഞ്ഞത്. 4 യമനിയമങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മള് ഈ യമനിയമങ്ങള് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മളിത് ശരിക്കും പാലിച്ചു പോകേണ്ട കാര്യങ്ങളാണ് ശരിക്കും. അപ്പോ ഇത് നമ്മളെ സ്വഭാവത്തിൽ വരുന്നതാണ്. ഇത് പാലിക്കാതെ വരുമ്പോ നമ്മളിൽ എന്ത് വരും? നമ്മളിൽ ഈ ആസുരിക സ്വഭാവം നമ്മളിൽ എന്ന് പറയുന്നത്. ഈ 4 യമനിയമങ്ങള് ഇതിൽ ഇത്രയും പറയുന്നില്ല ബുക്കില്, നമ്മൾ എക്സ്ട്രാ പറയാം നമുക്കിത്. ഈ 4 യമനിയമങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, ദീക്ഷയൊക്കെ എടുക്കുമ്പോ 16 റൗണ്ട് നാമം ജപിക്കണം, 4 യമനിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതാണ് പറയുന്നത്. അപ്പൊ ഈ 4 യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ 1 മത്സ്യം, മാംസം, മുട്ട എന്നിവ ഉപയോഗിക്കാതിരിക്കുക. കേട്ടിട്ട് ആരും വിചാരിക്കേണ്ട ഈ മാതാജി ഇപ്പൊ ഇതൊന്ന് പറഞ്ഞു നാളെ തൊട്ട് എനിക്ക് ക്ലാസ്സിൽ കയറണോ വേണ്ടെന്ന് ചിന്തിക്കേണ്ട. ഇതിപ്പോ ഈ ഒരു പോയിന്റ് ഇതിൽ വന്ന കാരണം കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. നാളെ തൊട്ട് ഇപ്പൊ നമ്മൾ ഇതൊക്കെ നിർത്താൻ വേണ്ടിയിട്ടല്ല പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ തൊട്ട് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ട. നമ്മൾ നാമം ജപിച്ചാൽ മാത്രം മതി. നോൺ വെജിനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കേണ്ട. അത് പോണ പോലെ പോയിക്കോട്ടെ. നമ്മൾ ഒരു സൈഡിൽ കൂടെ നാമം ജപിച്ചു പോവാ, അത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇതിനെ കുറിച്ച് നമ്മളിപ്പോ ആലോചിക്കേണ്ട. പക്ഷെ ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ വന്ന കാരണം കൊണ്ട് ഇത് പറഞ്ഞെന്ന് മാത്രം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു മത്സ്യം, മാംസം, മുട്ട എന്നിവ ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്തേത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്തെ പോയിന്റ് നിയമങ്ങളിൽ വരുന്നത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. മൂന്നാമത്തത് ചൂതാട്ടം ഒഴിവാക്കുക. ചൂതുകളിയൊക്കെ ഒഴിവാക്കുക. നാലാമത്തത് അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ ഒഴിവാക്കുക. ഈ 4 എണ്ണാണ് നമ്മൾ യമനിയമങ്ങൾ പറയുന്നത്. ഇത് നമ്മുടെ ധർമ്മത്തിന്റെ 4 തൂണുകളാണ്. ഒരു മിനിറ്റ്, എന്തുകൊണ്ടാണ് ഇത് ഒഴിവാക്കണം എന്ന് പറയുന്നത്? ഇത് നമ്മൾ പറഞ്ഞ ഇതില് ഈ 4 കാര്യങ്ങൾ പറയുന്നത്, ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു മത്സ്യം, മാംസം, മുട്ട ഇത് ഉപയോഗിക്കാതിരിക്കാന്ന്. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ദയയാണ് അവിടെ ഇല്ലാതാകുന്നത്. നമ്മുടെ ധർമ്മത്തിന്റെ 4 തൂണുകളാണ് ദയ, തപസ്യ, സത്യം, ശുചിത്വം എന്ന് പറയുന്നത്. ധർമ്മത്തിന്റെ 4 തൂണുകളാണത്. നമ്മളെ ധർമ്മം നിലനിൽക്കുന്നത് ഈ 4 തൂണുമലാണ് നിലനിൽക്കുന്നത്. ഏതൊക്കെയാണ്? ദയ, തപസ്യ, സത്യം, ശുചിത്വം. ഈ 4 തൂണുകളുമല്ലാണ് നമ്മളെ ധർമ്മം നിലനിൽക്കുന്നത്. ഇതിൽ ഒരു തൂണ് ചെരിഞ്ഞാൽ എന്താ സംഭവിക്കുക? ധർമ്മം വീഴും അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇത് നമ്മൾ 4 പാലിക്കണം പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ മത്സ്യം, മാംസം, മുട്ട ഇത് ഉപയോഗിക്കാനുള്ള പ്രശ്നം എന്താണ്? നമ്മളെ ഉള്ളിലെ ദയയാണ് അത് ഇല്ലാതാക്കുന്നത്. അപ്പൊ നമ്മളെ ഒരു തൂണ് ചെരിഞ്ഞു അല്ലെ? നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ ദയയുടെ തൂണ് സ്വാഭാവികമായിട്ടും ശരി, നമ്മളുടെ ഉള്ളിലെ ദയയാണ് അത് ഇല്ലാതാക്കുന്നത്. കാരണം നമ്മളെ പോലുള്ള ജീവാത്മാക്കളാണ് എന്ത്? എല്ലാവരും നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കളിൽ നമ്മൾ മനുഷ്യരായിട്ട് ജന്മം എടുത്തു, അവര് മൃഗങ്ങളായിട്ട് ജന്മം എടുത്തു, അല്ലെങ്കിൽ പക്ഷികളായിട്ടൊക്കെ ജന്മം എടുത്തു. അപ്പൊ നമ്മള് ഇതിനൊക്കെ പിടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നമ്മളെ ഉള്ളിലെ നമ്മളെ പോലെ തന്നെ അല്ലെ? നമ്മൾ പറഞ്ഞു, നമ്മള് ഇതിൽ തന്നെ പറഞ്ഞു, ഭഗവാൻ എന്താ പറഞ്ഞത്? മാമായി വൈശ്വ ജീവലോക ജീവഭൂത സനാതനഹ. നമ്മള് എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ അച്ഛനാണ് ആര്? ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലായില്ല. എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ നമുക്ക് എന്തറിയാം? നമ്മുടെ പിതാവാണ് ഭഗവാൻ എന്ന്.
അപ്പൊ നമ്മളെ പിതാവ് ഭഗവാനാണ്, നമ്മൾ ഈ പറഞ്ഞ നമ്മൾ കഴിക്കുന്ന കോഴിയുടെ പിതാവും ഭഗവാനാണ്, നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിന്റെ പിതാവും ഭഗവാനാണ്. അപ്പൊ എന്തായി? നമ്മളൊക്കെ ആരായി? സഹോദരങ്ങളായി അല്ലെ എല്ലാവരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മള് എന്താ ചെയ്യുന്നത്? നമ്മളെ കൂടപ്പറപ്പുകൾ എന്ന് പറയില്ല, നമ്മളെ സഹോദരങ്ങളെ തന്നെയാണ് നമ്മൾ പിടിച്ചു കഴിക്കുന്നത് നമുക്ക് വിചാരിക്കാം. ഞാൻ ഈ പറയുന്നത് ആരും വേറെ രീതിയിലൊന്നും എടുക്കണ്ട, അത് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോ അതെന്താണ് സംഭവിക്കുന്നത്? നമ്മളുള്ളിലെ ദയാണ് അവിടെ ഇല്ലാതാകുന്നത്. ഇപ്പൊ നമ്മള് കരികാലം തുടങ്ങിയിട്ടുള്ള കാരണം കൊണ്ട് നമ്മൾ ഈ മത്സ്യത്തിനും ഇതിനൊക്കെ കഴിക്കുന്നു. കുറെ പോക വരുമ്പോ തമ്മി തന്നെ പിടിച്ച് കഴിക്കാൻ തുടങ്ങും നമ്മള്. അത്രയും 4,32,000 വർഷം ഉണ്ടല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരാണെങ്കിൽ നമുക്ക് ഇതൊക്കെ കാണാൻ സാധിക്കും. ചിലപ്പോ അതിന് നിൽക്കണ്ട, നമുക്ക് ഇപ്പൊ തന്നെ അവസാനിപ്പിച്ച് ഇവിടുന്ന് പോകാം. അത് അപ്പോഴത്രയും ദൂരത്തേക്കൊന്നും പോകണ്ട. ഇപ്പൊ 5000 ചില്ല വർഷമല്ലേ ആയിട്ടുള്ളൂ. ഇനി വീണ്ടും ഇവിടെ വന്ന് നമ്മൾ ജന്മം എടുത്ത് എങ്ങാനും 4 ലക്ഷം, കലിയുഗത്തിൽ 4 ലക്ഷം ഒക്കെ ആവണ സമയത്തൊക്കെ ജനിച്ചു കഴിഞ്ഞാല് നമുക്ക് ഓർമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പണ്ടൊക്കെ എന്തായിരുന്നു നമ്മൾ ചിന്തിക്കും. കാരണം അത്രയും മോശമായിട്ടായിരിക്കും പോകണ്ടാവും അല്ലെ. തമ്മില് തന്നെ പിടിച്ചു തിന്നുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തും. അപ്പോഴല്ലേ ഭഗവാൻ അവതരിക്കുന്നത്, കലിയുഗത്തിന്റെ ലാസ്റ്റിൽ ഭഗവാൻ അവതരിക്കുന്നത് അപ്പോഴല്ലേ കൽക്കിയായിട്ട്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു മത്സ്യ മാംസം മുട്ട, അപ്പൊ നമ്മളെ ദയ ഇല്ലാതാക്കും. രണ്ടാമത്തത് ലഹരി പദാർത്ഥങ്ങള്, അത് എന്താണ്? നമ്മളെ തപസ്യകളാണ് നമ്മളെ ഇല്ലാതാക്കുന്നത്. തപസ്യരികൾ നമ്മളെ ഇല്ലാതാക്കുന്നതാണ് ലഹരി പദാർത്ഥങ്ങള്. മൂന്നാമത്തത് ചൂതാട്ടം, ചൂതുകളി, നമ്മളെ സത്യസന്ധത അത് ഇല്ലാതാക്കുന്നതാണ് എന്ത്? ഈ ചൂതുകളി നമ്മളെ സത്യസന്ധത ഇല്ലാതാക്കും. അവിഹിതമായിട്ടുള്ള ബന്ധങ്ങള് നമ്മളെ ശുചിത്വം ഇല്ലാതാക്കും. അപ്പൊ ഈ 4 പരിശുദ്ധി അല്ലെങ്കിൽ ശുചിത്വം ഇത് ഇല്ലാതാക്കുന്നതാണ് ഈ 4 കാര്യങ്ങള്. ഇത് 4ഉം ധർമ്മത്തിന്റെ തൂണായിട്ടാണ് നമ്മൾ പറയുന്നത്. ധർമ്മത്തിന്റെ 4 പില്ലറുകളാണിത്, 4 തൂണുകളാണ്. ഇതിലേത് ഇല്ലെങ്കിലും നമുക്ക് എന്താണ്? ആ ധർമ്മത്തിന് കോട്ട സംഭവിക്കും അല്ലെ. അപ്പൊ നമ്മളിത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്താണ് ഭാരതത്തിൽ ജനിച്ചവരാണ്ട് നമുക്കിതില് ഫസ്റ്റത്തെ മാത്രമാണ് അധികം പ്രോബ്ലം വരുന്നത്. പിന്നെ രണ്ടാമത്തെ ചെറുതായിട്ടുണ്ടാവും, പക്ഷെ ബാക്കിയൊന്നും നമുക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ഈ അമേരിക്കയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടത്തെവർക്കാണെങ്കിൽ 4ഉം പ്രശ്നമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒന്ന് മാത്രമേ ശരിക്കും പറഞ്ഞാൽ മാറ്റേണ്ടതായിട്ട് വരുന്നുള്ളധികം. അപ്പൊ എന്താണ്? അപ്പൊ നമ്മള് ഈ 4 കാര്യങ്ങള് നമ്മൾ പക്ഷെ മനസ്സിൽ വിചാരിക്കണം ഇത് നമുക്ക് നിർത്തേണ്ടതാണെന്നുള്ളത്. ഇപ്പൊ ചെയ്യണം എന്നല്ല പറയണത്, നമ്മള് ഇപ്പൊ ഒന്നും ചിന്തിക്കേണ്ട, നാമം ജപിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഉള്ളിൽ ഉണ്ടാവണം അങ്ങനെ ഇത് ഒഴിവാക്കേണ്ടതാണല്ലോ എന്നുള്ള കാര്യങ്ങള് നമുക്ക് പതുക്കെ പറ്റുള്ളൂ. പെട്ടെന്നൊന്നും നിർത്താനും പറ്റില്ല. കാരണം ഇത്രയും നാള് നമ്മളത് കഴിച്ച് ശീലിച്ച് വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്കത് നിർത്താനായിട്ടും ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് കാണാം, അങ്ങനെയൊക്കെ പലതും ചെയ്യേണ്ടിയൊക്കെ വരും ചിലർക്ക്. ശരീരത്തിന് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ ഒഴിവാക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 4 കാര്യങ്ങള് നമ്മള് പാലിക്കേണ്ടതാണ്. അതാണ് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെയാണ് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ 4 കാര്യങ്ങള് ലഹരി പദാർത്ഥങ്ങള്, പിന്നെ ചൂതാട്ടം, അവിഹിത ബന്ധങ്ങള്, മത്സ്യമാംസം, ഇതൊക്കെ. ഇത് 4 കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? പെട്ടെന്ന് നമുക്ക് മാറ്റം, റോക്കറ്റ് പോണ പോലെ നമ്മൾ മാറും. പതുക്കെ നമുക്ക് മാറ്റം. ഇത് ചെയ്യാൻ സാധിക്കുന്നതിന് ഏറ്റവും എളുപ്പം എന്തിലാണെന്നറിയോ? നാമജപം. നാമജപത്തിലൂടെ നമുക്ക് ഇതൊക്കെ സാധിക്കും. ആദ്യത്തെ സ്റ്റെപ്പാണ് നാമജപം. ഇന്നത്തെ രാവിലത്തെ ക്ലാസ്സിൽ നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, നാമജപാണ് ഇതിന്റെ ഒക്കെ ആദ്യത്തെ സ്റ്റെപ്പ്. നാമജപം. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നോൺ വെജ് നിർത്താന്നുള്ളതല്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നാമം ജപിക്കാൻ നമുക്ക് പറ്റും. നാമം ജപിച്ചു കഴിഞ്ഞാൽ മറ്റേത് തന്നെത്താനെ നിൽക്കും. കാരണം എന്താണ്? ഇത് രണ്ടും നമ്മൾ ചെയ്യണത് എന്തുകൊണ്ടാണ്? ഈ ഒരു നാവ് കൊണ്ട് തന്നെയാണ് അല്ലെ. ആ ചെറിയത് ഇത്രയും ഭാഗത്തുള്ള ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാം ഒരുപോലെയാണ്. പക്ഷെ അത് നമുക്ക് ഈ നാവുമ്മ തന്നെയാണ് നമ്മൾ നാമം ജപിക്കുന്നത്. അപ്പൊ രണ്ടും ചെയ്യണത് ഒരുത്തി തന്നെയാണല്ലോ. അപ്പൊ അവർക്കറിയാം. അപ്പൊ നമ്മളറിയാം നാമം ജപിക്കുമ്പോൾ നമ്മളെ നാവുമ്മൽ ആര് വന്ന് നൃത്തം വെക്കുന്ന പറഞ്ഞത്? ഭഗവാനും രാധാറാണി നമ്മുടെ നാവുമ്മൽ നൃത്തം വെക്കുന്ന പറയണത്. അവര് നൃത്തം വെക്കുന്ന നാവുമ്മൽ പിന്നെ അവരിത് ചെയ്യിക്കില്ലല്ലോ. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്താൽ മതി, ഈ നോൺ വെജ് നിർത്തി പോകുമല്ലോ എന്ന് വിചാരിച്ച് നാമം ജപിക്കാതിരിക്കരുത് ആരും കേട്ടോ. ഇനി എങ്ങാനും ഇത് കഴിച്ചു കഴിഞ്ഞാൽ നാമം ജപിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങാനും അറിയാണ്ട് നിർത്തിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് നാമം ജപിക്കാതിരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യാ? നാമം ജപിച്ചോണ്ടിരിക്കുക. വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. കാരണം ബാക്കി ഭഗവാൻ നോക്കിക്കോളും, രാധാറാണി നോക്കിക്കോളും. നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ നാവ് കൊണ്ട് തന്നെയല്ലേ നമ്മൾ ഇത് രണ്ടും ചെയ്യണത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഒരു നാവ് തന്നത് ഭഗവാൻ. ബാക്കിയെല്ലാം നമുക്ക് 2 എണ്ണം തന്നിട്ടുണ്ട് അല്ലെ. 2 കണ്ണ് തന്നിട്ടുണ്ട്. 2 കണ്ണുണ്ടെങ്കിലും നമ്മൾ കാണുന്നത് 2 കണ്ണുകൊണ്ട് ഒരു കാര്യം തന്നെയല്ലേ. 2 ചെവി തന്നിട്ടുണ്ട്, കേൾക്കുന്നതെല്ലാം ഒരേ കാര്യം തന്നെയല്ലേ.
എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്യുന്നത് രണ്ട് കണ്ണുണ്ടെങ്കിലും രണ്ട് ചെവി ഉണ്ടെങ്കിലും ഒക്കെ ഒരേ കാര്യം തന്നെയാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. പക്ഷെ നാവോ, ഒരു നാവ് തന്നിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ രണ്ട് കാര്യം ചെയ്യുന്നുണ്ട്. സംസാരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അല്ലെ? നാമം ജപിക്കാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം അത് 2 തരണ്ടെന്ന് ഭഗവാൻ അറിയാം. ഒരെണ്ണം തന്നെ കൂടുതലാണ് നമുക്ക്. എന്നിട്ട് തന്നെ അപ്പൊ ഭഗവാൻ അറിയാം എന്താണ് തരേണ്ടത്, എന്താണ് തരണ്ടാത്തത്. അതല്ലെങ്കിൽ ശരിക്കും തരേണ്ടത് 2 നാവായിരുന്നു. കാരണം 2 പ്രവൃത്തിയാണ് അതുകൊണ്ട് ചെയ്യുന്നത് നമ്മള്. ബാക്കിയൊക്കെ അങ്ങനെയല്ലല്ലോ. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ച് നോക്കി. നമ്മള് 2 കണ്ണും ഒരേ കാര്യങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അല്ലാണ്ട് ഒരു കണ്ണുണ്ട് വേറെ, ഒരു കണ്ണുണ്ട് വേറെ അല്ലല്ലോ കാണുന്നത്. ഒക്കെ അങ്ങനെ തന്നെയാ. പക്ഷെ ഈ നാവ് മാത്രം 2 പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ബുദ്ധിമുട്ട് അതിനല്ല, നാവിനാണ്. ഈ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് നാവിനെ നിയന്ത്രിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. നാവിനെ നിയന്ത്രിച്ച നമ്മളെ ഉദരം നിയന്ത്രിക്കാൻ പറ്റും. നമ്മളെ ഇന്ദ്രിയ ഉൽപാദനേന്ദ്രിയം നിയന്ത്രിക്കാൻ പറ്റും. എല്ലാത്തിനും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നാവിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വഴി നാമജപം. നാമജപത്തിലൂടെ ഇതൊക്കെ നടക്കും. നാമം ജപിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി. നമ്മൾ വേറെ ഒന്നും ആലോചിക്കേണ്ട. പറ്റുന്ന പോലെ ഭഗവാന്റെ നാമം ജപിക്കുക. ഒരു മാല പറ്റുള്ളൂ, ഒരു മാല ജപിക്കുക. 2 പറ്റുണ്ടോ, 2 ജപിക്കുക. എങ്ങനെ ആയാലും ദിവസവും ഭഗവാന്റെ നാമം ജപിക്കുക. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. എത്രത്തോളം നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കും അത്രത്തോളം നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള നമ്മളെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞില്ല, വിരക്തി ആകുന്ന ആയുധം കൊണ്ട് ഇതിനൊക്കെ ഛേദിച്ച് കളയെന്ന് പറഞ്ഞില്ല. ഇത് വരണമെങ്കിൽ നമ്മൾ ഭഗവാനോടുള്ള ആസക്തി നമുക്ക് കൂട്ടിക്കൊണ്ടിരിക്കണം. അതിന് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മരുന്ന് നാമജപം. ഹരേ കൃഷ്ണ.